എൻ്റെ പേര് രമ്യ, സ്ഥലം കൊല്ലമാണ്. മോർ പവർ ഉപയോഗിക്കാൻ തുടങ്ങിയത് മുതൽ വളരെ നല്ല മാറ്റമാണ് എൻ്റെ മോനുള്ളത്. ശരിക്കും ബ്രീത്തിങ് പ്രോബ്ലം ആയിരുന്നു, നല്ല ചുമയും തുമ്മലും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിടം മുതൽ നല്ല മാറ്റമാണ്. ഇവനൊരു സ്കേറ്റിംഗ് ചാമ്പ്യനാണ്. ജില്ലാതലം വരെ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. ഇത് സ്കേറ്റിംഗ് ചെയ്യുമ്പോൾ ശരിക്കും ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു. പക്ഷേ മോർ പവർ ഉപയോഗിക്കാൻ തുടങ്ങിയിടം മുതൽ നല്ല മാറ്റമാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് മോർ പവറിൽ വിശ്വാസമാണ്. ഞങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് തന്ന തെജിൻ സാറിനും അമ്പിളി മേഡത്തിനും നിർമ്മല മേഡത്തിനും എൻ്റെ അകം വഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.